തന്റേതായ കാരണം കൊണ്ട് മാത്രം വിവാഹബന്ധം വേർപെടുത്തിയ യുവതി. 26 വയസ്സ്, 5'5". രണ്ടാം വിവാഹം അന്വേഷിക്കുന്ന യുവാക്കളിൽ നിന്നും ആലോചനകൾ ക്ഷണിക്കുന്നു. ഹലോ, പത്രത്തിലെ മാട്രിമോണിയൽ പരസ്യം കണ്ട് വിളിക്കുക. അല്ല, താങ്കളുടെ എന്ത് കാരണം കൊണ്ടാ വിവാഹബന്ധം വേർപെട്ടത്? രാവിലെ തൻ്റെ തൻ്റെ പരസ്യം കണ്ട് കോൾ വന്നതും അനുപമയുടെ മുഖം അല്പം ഒന്നിരുണ്ടു. അല്ല, എൻ്റെ പ്രശ്നം എന്താണെന്ന് അറിയാനാണോ വിളിച്ചത്? അല്ല, ഞാനും രണ്ടാം വിവാഹം കഴിക്കാൻ ഉള്ള തയ്യാറെടുപ്പിലാ. പ്രശ്നക്കാരിയാണോ അല്ലയോ എന്ന് അറിഞ്ഞാലല്ലേ ഇടപെടാൻ പറ്റുള്ളൂ. എന്നാൽ കൂടുതൽ പ്രശ്നത്തിലേക്ക് താങ്കൾ പോകണ്ട. അനുപമ ദേഷ്യത്തോടെ ഫോൺ കട്ട് ചെയ്തു. ഹലോ, ഇത് മാട്രിമോണിയൽ പരസ്യം കണ്ട് വിളിക്കുക. ഫോൺ കട്ട് ചെയ്തതും അനുപമയുടെ ഫോണിലേക്ക് അടുത്ത കോൾ വന്നു. ഹലോ ചേച്ചി, ഇതൊരു പുതുമയുള്ള വിവാഹ പരസ്യം ആയല്ലോ ചേച്ചി. ഭർത്താവിനെ ചതിച്ചതാണോ അതോ? ഞാനേ വിവാഹ പരസ്യമായിട്ടത്. അല്ലാതെ ഞരമ്പ് രോഗികൾക്ക് ആനന്ദിക്കാനുള്ള പൈങ്കിളി കഥയല്ല. അനുപമ പുച്ഛത്തോടെ കോള് കട്ട് ചെയ്തു. തൻ്റേതായ കുറ്റം എന്താണെന്നറിഞ്ഞാൽ നമുക്ക് വിശദമായി സംസാരിക്കാൻ. ഇക്കാലത്ത് തെറ്റുകുറ്റങ്ങളില്ലാത്തവരാരാ? എൻ്റെയും ചെറിയ തെറ്റുകൊണ്ട് വിവാഹം വേർപെടുത്തേണ്ടി വന്ന രണ്ടാം വിവാഹത്തിന് ആലോചിക്കുന്ന ആളാ ഞാനും. അടുത്തതായി വിളിച്ച ആളുടെ സംസാരം കേട്ടതും ഒന്നാലോചിച്ച ശേഷം അനുപമ പറഞ്ഞു, സോറി. ഒരു ബന്ധം ഉറച്ചു. ഫോൺ കട്ട് ചെയ്ത ശേഷം അനുപമ മനസ്സിൽ പറഞ്ഞു, കറപ്റ്റഡായി ഒരു പെണ്ണിൻ്റെ ജീവിതം തകർത്ത ഒരാൾ വന്നിരിക്കുന്നു. വിശാൽ പേന കൊണ്ട് റൗണ്ട് ചെയ്ത മാട്രിമോണിയൽ പരസ്യം കണ്ടതും സുഭദ്രാമ്മയുടെ മുഖം കറുത്തു. രണ്ടാം വിവാഹക്കാരിയെ നിനക്ക് ഇഷ്ടപ്പെട്ടുള്ളൂ? അതും തൻ്റെതായ കാരണം കൊണ്ട് വിവാഹം വേർപെടുത്തിയ. മുഖം കറുപ്പിച്ചുകൊണ്ട് സുഭദ്രാമ്മ മകനോട് ചോദിച്ചു, ഹേ ഇല്ലമ്മേ, അത് കണ്ടിട്ടൊരു കൗതുകം തോന്നി, അതുകൊണ്ടാ. അല്പം ചമ്മലോടെ വിശാൽ പറഞ്ഞു, എൻ്റെ മോൻ കൗതുകവും വെച്ചോണ്ടിരുന്നു. ഇപ്പൊ എത്ര വയസ്സായെന്നറിയോ നിനക്ക്? ഇനി എന്നെക്കൊണ്ട് വയ്യ അടുക്കളപ്പണി ചെയ്യാൻ. മുഖം കറുപ്പിച്ചുകൊണ്ട് സുഭദ്രാമ്മ അടുക്കളയിലേക്ക് നടന്നുപോയി. പ്രായം അല്പം കൂടിയതിൻ്റെ പേരിൽ വരുന്ന ആലോചനകൾ മുടങ്ങിയിരുന്ന വിശാലിന് വ്യത്യസ്തമായ ആ പരസ്യത്തിലെ നമ്പറിൽ ഒന്ന് വിളിച്ചാലോ എന്ന് തോന്നി. അമ്മ കാണാതെ വിശാൽ ആ നമ്പറിലേക്ക് വിളിച്ചു. ഹലോ, പരസ്യം കണ്ട് വിളിച്ചതാ? എന്താ കൗതുകം തോന്നി വിളിച്ചതാണോ? അനുപമ തിരിച്ചു ചോദിച്ചു. അല്ല, വിവാഹം കഴിക്കാനുള്ള താല്പര്യം കൊണ്ട് വിളിച്ചതാ. ഒരു നിമിഷം അനുപമ ഒന്ന് ആലോചിച്ച ശേഷം ചോദിച്ചു, രണ്ടാം വിവാഹമാണോ? അല്ല, ആദ്യ വിവാഹം. അനുപമയ്ക്ക് മറുപടിയായി വിശാൽ പറഞ്ഞു, ഹലോ കേൾക്കുന്നുണ്ടോ? പിന്നെ മറുപടിയൊന്നും കേൾക്കാത്തതുകൊണ്ട് വിശാൽ വീണ്ടും ചോദിച്ചു, എത്ര വയസ്സായി? 36 കഴിഞ്ഞു. എൻ്റെ രണ്ടാം കെട്ടുകാരിയുടെ പ്രപ്പോസലിനോട് താല്പര്യം വന്നത്? കാലം മാറി. പണ്ടായിരുന്നേൽ പെണ്ണ് കിട്ടുമായിരുന്നു. ഇപ്പോൾ വയസ്സ് കേൾക്കുമ്പോഴേ പിന്നീട് ആരും ഒന്നും ചോദിക്കുന്നില്ല. അതുമാത്രമല്ല, പരസ്യത്തിൽ തൻ്റേതല്ലാത്ത കാരണത്താൽ വിവാഹബന്ധം വേർപെടുത്തിയ എന്നാ സാധാരണ കാണാറുള്ളത്. എന്നാൽ തികച്ചും വ്യത്യസ്തമായത് കണ്ടുകൊണ്ടാ എനിക്കും എന്തോ ഒരു സ്പാർക്ക് ഫീൽ ചെയ്തത്. വിശാലിൻ്റെ സംസാരത്തോട് അനുപമയ്ക്ക് ചെറിയ ഒരിഷ്ടം തോന്നി. അല്ല, വിരോധമില്ലെങ്കിൽ ഞാനൊന്ന് ചോദിച്ചോട്ടെ? ചോദിച്ചോളൂ, അനുപമ മറുപടി പറഞ്ഞു. എന്താണ് തൻ്റേതായ കാരണം മൂലമെന്ന് ഉദ്ദേശിച്ചത്? അനുപമ മനസ്സ് തുറക്കാൻ തുടങ്ങുകയായിരുന്നു. അവളുടെ മനസ്സ് ഒരു വർഷം പുറകോട്ട് പോയി. അന്നൊരിക്കൽ ഹൈദരാബാദിൽ നിന്ന് കേരളത്തിലേക്കുള്ള ഒരു ട്രെയിൻ യാത്രയിലാണ് അടുത്ത സീറ്റിലിരുന്ന വിജേഷിനെ പരിചയപ്പെടുന്നത്. ട്രെയിൻ കേരളത്തിലെത്തിയപ്പോഴേക്കും അറിയാതെ അവർ രണ്ടുപേരും പരസ്പരം അടുത്ത് പോയിരുന്നു. ഫോൺ കാളുകളിൽ കൂടി ദൃഢമായ ആ ബന്ധം വെറും 3 മാസത്തിനകം വിവാഹത്തിലേക്ക് എത്തിച്ചേരുകയായിരുന്നു. വീട്ടിലാർക്കും ഈ ബന്ധത്തിനോട് താല്പര്യമില്ലായിരുന്നു. അനുപമയുടെ ഒരു കസിൻ ബ്രദർ പോലും വിജേഷിൻ്റെ സ്വഭാവ ദൂഷ്യത്തെക്കുറിച്ചാണ് വീട്ടുകാരോട് പറഞ്ഞിരുന്നത്. എന്നാൽ പ്രണയം തലയ്ക്ക് പിടിച്ച അനുപമയെ വിവാഹത്തിൽ നിന്ന് പിന്തിരിപ്പിക്കാൻ ആർക്കും കഴിഞ്ഞില്ല. വിവാഹം കഴിഞ്ഞു. വിജേഷിൻ്റെ വീട്ടിലെത്തിയ അനുപമ അകന്ന രണ്ട് ബന്ധുക്കൾ സംസാരിക്കുന്നത് കേട്ടതും പ്രാണൻ പോയ പോലെ മരവിച്ചു നിന്നുപോയി. എന്താ, എന്തുപറ്റി? അനുപമയുടെ മുഖഭാവം കണ്ടതും വീട്ടിലുള്ളവർ ചോദിച്ചു. തലവേദന എടുക്കുന്നു, അല്പമൊന്ന് റെസ്റ്റ് എടുക്കണം. അമ്മയും എല്ലാവരും കൂടി അവളെ ബെഡ്റൂമിലാക്കി. അപ്പോഴേക്കും വിജേഷ് അതറിഞ്ഞു, അങ്ങോട്ടേക്കെത്തി. കിടന്ന് അല്പം ഉറങ്ങിക്കോ, തലവേദന മാറിക്കോളൂ എന്ന് പറഞ്ഞ് അവൻ വെളിയിലേക്ക് പോയി. അനുപമ മുഖം പൊത്തി കരയുകയായിരുന്നു. ഹൈദരാബാദിൽ അവിഹിതത്തിലുണ്ടായ ഒരു കുട്ടിയുടെ അച്ഛനാണ് വിജേഷ് എന്നത് അവളുടെ മനസ്സിനെ തകർത്തിരുന്നു. അപ്പോഴാണ് വിജേഷിൻ്റെ സഹോദരിയുടെ കുട്ടി മൊബൈലുമായി അനുപമയുടെ അടുത്തേക്ക് വന്നത്. ആൻറ്റി, ഒരു മെസ്സേജ് വന്നു. അനുപമയുടെ നേർക്ക് നീട്ടിക്കൊണ്ട് കുട്ടി പറഞ്ഞു. അവൾ ഗെയിം കളിക്കുകയായിരുന്ന വിജേഷിൻ്റെ മൊബൈലായിരുന്നു അത്. വാട്സപ്പ് നോക്കിയതും അനുപമ ആലോചനയിലായി. ഫസ്റ്റ് നൈറ്റിൽ എന്നെ ഓർക്കണേ. ഗോപകുമാർ എന്ന പേരിൽ നിന്നാണ് മെസ്സേജ് വന്നിരിക്കുന്നത്. വേറെ മെസ്സേജൊന്നുമില്ല.
അവൾ ഫോൺ ഹിസ്റ്ററി എടുത്തു നോക്കി. ഗോപകുമാറിന്റെ കാൾ വരാത്ത ഒരു ദിവസം പോലും ഇല്ല, കൂടുതലും വൈകിയ രാത്രികളിൽ. എന്തോ ആലോചിച്ച അനുപമ ഗോപകുമാർ എന്ന നമ്പർ തന്റെ മൊബൈലിൽ നിന്ന് ഒരു മിസ് കോൾ ചെയ്തു. ഉടൻ തന്നെ ആ നമ്പറിൽ നിന്ന് തിരിച്ചു വിളിച്ചു. കോളർ ഐ ഡി ഉള്ള തന്റെ മൊബൈലിലേക്ക് വന്നത് സ്നേഹ എന്ന പേരിൽ നിന്നായിരുന്നു. അറ്റൻഡ് ചെയ്തതും ഒരു യുവതിയുടെ ശബ്ദം കേൾക്കാമായിരുന്നു. ഉടൻ കട്ട് ചെയ്ത അവൾ മുഖം പൊത്തിക്കിടന്നു. പിറ്റേന്ന് രാവിലെ ഉണർന്നതും അനുപമ ആരും അറിയാതെ അവിടെ നിന്നിറങ്ങി നേരെ വീട്ടിലേക്ക് പോയി. ഫോൺ ചെയ്ത് വിജേഷിനോട് താൻ അറിഞ്ഞ കാര്യങ്ങൾ പറഞ്ഞത് കേട്ട വിജേഷിന്റെ ശബ്ദത്തിലെ പതർച്ച അവൾ തിരിച്ചറിഞ്ഞു. അതോടെ കേട്ടത് സത്യമാണെന്ന് തന്നെ അവൾ ഉറപ്പിച്ചു. അനുപമ പറഞ്ഞത് കേട്ട വിശാൽ ഒരു നെടുവീർപ്പിട്ടു. അച്ഛനമ്മമാർ അന്ന് പറഞ്ഞത് കേട്ടിരുന്നെങ്കിൽ എനിക്കിത് സംഭവിക്കുകയില്ലായിരുന്നു. തെറ്റ് എൻ്റേതാണ്, അതാണ് എൻ്റേതായ കാരണം കൊണ്ട് എന്ന് ഞാൻ ഉദ്ദേശിച്ചത്. അപ്പോൾ എനിക്കും ആശ്വസിക്കാം. പേരിന് രണ്ടാം വിവാഹം എന്നല്ലാതെ ദാമ്പത്യ ജീവിതത്തിലേക്ക് കടക്കാത്ത ആളല്ലേ താങ്കളും. അപ്പോൾ ഞാൻ പെണ്ണ് കാണാൻ അങ്ങോട്ട് വരട്ടെ. എൻ്റെ മോൻ ഇഷ്ടപ്പെട്ടോ? എവിടെയാ പെണ്ണിൻ്റെ വീട്? താൻ സംസാരിക്കുന്നത് കേട്ട് അമ്മ ചോദിച്ച ചോദ്യത്തിന് മറുപടി പറയാൻ കഴിയാതെ വിശാലിന്റെ മുഖം അപ്പോൾ ഉരുണ്ടു കളിച്ചുകൊണ്ടിരുന്നു. ഈ കഥ നിങ്ങൾക്കിഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യൂ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റായി രേഖപ്പെടുത്തൂ. കൂടുതൽ കഥകൾ കേൾക്കാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.